Hello friends, Assalamualaikum. Welcome to Fouz recipes. സിമ്പിൾ ആയിട്ടുള്ളൊരു ബ്രെഡ് ഫ്രൈ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഇതിന് വേണ്ടിയിട്ട് ഒരു മുട്ട എടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് പാൻ ഒന്ന് ചൂടായി വരുമ്പം അതിലേക്ക് ലേശം ഗീ ആഡ് ചെയ്ത് കൊടുത്ത് നമ്മൾ ബ്രെഡ് ഇതുപോലെ രണ്ട് സൈഡ്സും ഒന്ന് മുട്ടയിൽ ഡിപ്പ് ചെയ്ത് ഫ്രൈ ചെയ്തെടുക്കുക. ഇതിവിടെ ഫ്രൈ ആയിട്ടുണ്ട്. നെക്സ്റ്റ് ഇതിലേക്ക് ലേശം ഗീ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് പഞ്ചസാരയും കൂടി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് യൂസ് ചെയ്യാം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. താങ്ക് യു ഫോർ വാച്ചിങ്.